വാലന്റൈൻസ് ഡേ ബീച്ചിലും പാർക്കിലും ഒക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. പ്രണയത്തിന്റെ ഏറ്റവും നല്ല ഓർമ്മകൾ സമ്മാനിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾക്കും സാധിക്കാറുണ്ട്. ജയിലിൽ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ ഒരു അവസരം കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? അതെ, ഇപ്രാവശ്യം വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് അഴിക്കുള്ളിലാണ്. യു കെയിലാണ് സംഭവം. യു കെയിലെ പഴയ ജയിലായിരുന്ന ഓക്സ്ഫോർഡ് ജയിലിൽ പ്രണയത്തിന്റെ ഏറ്റവും നല്ല ഓർമ്മകൾ ജയിലിൽ ആഘോഷിക്കാൻ അവസരമൊരുക്കി. February 14 വാലന്റൈൻസ് ഡേയിൽ പ്രണയിതാക്കൾക്ക് ജയിലിനുള്ളിൽ വിരുന്നൊരുക്കിയിരിക്കുകയാണ് അധികൃതർ. $215 ഭക്ഷണത്തിന് വരുന്ന ആകെ ചിലവ്, അതായത് ഇന്ത്യൻ കണക്കനുസരിച്ച് 17,000 ഇന്ത്യൻ രൂപ. താല്പര്യമുള്ളവർ ചരിത്ര പ്രാധാന്യമുള്ള ഓക്സ്ഫോർഡ് ജയിലിലെത്തി ഈ വർഷത്തെ പ്രണയദിനം അനുസ്മരണീയമാക്കാമെന്നും ഈ പ്രണയദിനം മനോഹരമാക്കാൻ ഓക്സ്ഫോർഡ് ജയിലിലെ 6 സ്ഥലങ്ങളിൽ നിന്ന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്നും ഓക്സ്ഫോർഡ് ജയിൽ അവരുടെ വെബ്സൈറ്റിലൂടെയാണ് അറിയിച്ചത്. മരം കൊണ്ട് നിർമ്മിച്ച കൂടാരങ്ങൾ, ചരിത്രപരമായ കെട്ടിടങ്ങൾ, തടവുമുറികൾ എന്നിവയാണ് അതിൽ ചിലത്. 1773 ഒരു മെഡിക്കൽ കോട്ടയായി നിർമ്മിച്ചതാണ് ഓക്സ്ഫോർഡ് ജയിൽ. 1642 1651 ഇടയിൽ ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധകാലത്ത് ഈ കെട്ടിടത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ശേഷം 1785 ഇതൊരു ജയിലാക്കി മാറ്റി. 1996 വരെ ജയിലായി പ്രവർത്തിച്ചെങ്കിലും ഇപ്പോൾ യു കെയിലെ തന്നെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഓക്സ്ഫോർഡ് ജയിൽ. കാമുകന്റെ വാക്ക് വിശ്വസിച്ച് അച്ഛന് വിഷം കൊടുത്ത കുറ്റത്തിന് വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്ന മേരി ബ്ലാൻഡി, കൂടാതെ ഭ്രൂണഹത്യ നടത്തിയെന്ന കുറ്റത്തിന് വധശിക്ഷ നേരിട്ട വീട്ടുജോലിക്കാരിയായിരുന്ന ആൻഗ്രിൻ എന്നിവർ തടവിൽ കഴിഞ്ഞിരുന്ന ജയിലറകളാണ് വിരുന്നിനായി തുറന്നുകൊടുക്കുക. ഗർഭിണിയായിരുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നില്ലെന്ന് ആൻഗ്രീനും ഗർഭസ്ഥ ശിശുവിന് വളർച്ചയില്ലായിരുന്നു എന്ന മിഡ്വൈസും സാക്ഷ്യപ്പെടുത്തിയിട്ടും ആൻഗ്രീനിന്റെ വധശിക്ഷ അന്ന് നടപ്പിലാക്കുകയായിരുന്നു. വധശിക്ഷയിലെ നീതിയെക്കുറിച്ചും നീതികേടുകളെക്കുറിച്ചും ലോകത്തെ ചിന്തിപ്പിക്കാൻ ഇത് കാരണമായിരുന്നു. ചരിത്ര പ്രസിദ്ധമായ ഈ ജയിലറുകളിലിരുന്ന് അത്താഴം കഴിക്കാനുള്ള ചെലവ് $230, അതായത് 19,000 ഇന്ത്യൻ രൂപ. പ്രണയിതാക്കൾക്ക് വ്യത്യസ്തമായ രീതിയിലാണ് അത്താഴം ഒരുക്കിയത്. മെഴുകുതിരിയും പൂക്കളും കൊണ്ട് വർണ്ണാഭമാക്കിയ മേശയിലാണ് ഭക്ഷണം ഒരുക്കിയത്. നിരവധി ഭക്ഷണങ്ങളാണ് പാക്കേജിൽ ഉൾപ്പെടുത്തിയിരുന്നത്. MC News, കനേഡിയൻ മലയാളികളുടെ വാർത്താജാലകം.